Shall we begin? Okay. So today we are dealing with Reed-Muller code. Okay. And it's generator matrices. I hope you have seen that example. Okay. Similarly, the generator matrix for G23. I hope you have seen that. Okay, shall we begin? So I hope you remember what you mean by that Reed-Muller code. So what we want to prove is, suppose we will discuss some properties of R Reed-Muller. Okay. The R Reed-Muller code. So this is, you remember what you mean by R Reed-Muller code. Okay. So naturally we have RMIM, RMJM, 1 <= i, <= j, <= m. Okay, we will see what is the relationship between these two. Now you know that RM01 is what? 001. And RM11 is 00011011. Okay, so this we can see that RM01 is subset of RM11. Okay. Now also one thing is quite sure. RMIM is subset of RMMM. You know that because every Reed-Muller code is of length, you know that, 2 power n. That will, we can see that, okay. So this is actually a subset of RMM. Okay. Now we assume that, okay, this much is there. Okay. Shall I? Now assume that by induction, we assume induction that R of K M minus 1 is subset of R M L M minus 1. Okay? Okay, this we can always assume. And that you also assume 0 is less than or equal to I, less than or equal to J, less than or equal to B. Okay. Now we know that Rm, by definition Im, what is this? Rmim is set of all ordered sets x, comma, x plus y, such that x is in Rm, Im minus 1, plus Im minus 1, and y belongs to Rm, I minus 1, m minus 1. Okay? Is it true? Okay. Now we can see that this is actually subset of set of all I write ordered by x, comma, x plus y, such that x belongs to Rm j, comma, m minus 1 and y belongs to Rm j minus 1, m minus 1. Okay, because of this condition here. You know what we are doing actually. Is it true? Okay, this ഈ ടെക്സ്റ്റ് ബുക്കിൽ ജനറേറ്റർ മാട്രിക്സ് ആണ് പ്രൂവ് ചെയ്യുന്നത്. നമ്മൾ അത് അത് തന്നെ ഇങ്ങനെ എഴുതുന്നു എന്നുള്ളതേ ഉള്ളൂ.
You can always go for opt for generator matrix. There is no problem, but this is a little bit more easier for me. So this is nothing but this is subset of R M J. Okay, this is actually R M J. So we prove that using this fact, we prove that R M I M is subset of R M J M for every I less than or equal to J less than or equal to M. Okay. Now, let us see one more thing. Maybe we wanted to prove something. What should be proved? R of 0m should be subset of Rm of 0m subset of Rm of 1m. And then our induction procedure full out. ശരിയല്ലേ? കാരണം നമ്മൾ ഇത് സ്റ്റാർട്ട് ചെയ്തപ്പോൾ നമ്മൾ ഇൻഡക്ഷൻ നമ്മൾ ഇത് പറഞ്ഞായിരുന്നോ? വണ്ണ മുതലാണ് എടുത്തല്ലേ? R of 01 എന്നാ പറഞ്ഞേക്കുന്നത്. R of 01 is subset of R of 1. നമ്മൾ അത് ഒരു ഇനി നമുക്ക് ഇത് ഇൻഡക്ഷൻ പറയുമ്പോൾ R of 0m subset of R of 1m ആണെങ്കിൽ ഇത് വർക്ക് ചെയ്യും. ഇൻഡക്ഷൻ പറിച്ചിട്ട് അപ്പം R of 0m ൽ എന്ത് എലമെന്റ് ആവും, എന്തൊക്കെ എലമെന്റ് ഉണ്ടെന്ന് നമുക്കറിയാം അല്ലെ. അതായത് വി നോ ദാറ്റ് ആർ എം ഓഫ് 01 ഈസ് സബ്സെറ്റ് ഓഫ് ആർ എം ഓഫ് 11. വി ഹാവ് പ്രൂവ് ദാറ്റ്. Isn't it? Yeah. So now this if you assume that this is true for what we say Rm of 0m is subset of so induction apply the kanya so m induction kodutha kanya 0 1 is subset of R m of 1 m minus 1 R M of 1 by M minus 1. How can you say that? Now you see this. இப்ப நம்ம போய் ரிசர்ச் எடுக்கணும். பாடம் Okay. Now what, how can you prove now? We want to prove what? നമുക്ക് പ്രൂവ് ചെയ്യേണ്ടത് സീറോ എം ഉം വൺ എം ഉം അല്ലേ? അതെ അതെ, എടുക്കേണ്ടിയിരുന്നത് സീറോ എം മൈനസ് വൺ മൈനസ് വൺ അല്ലേ? അതെ, സീറോ എം മൈനസ് വൺ വൺ എം മൈനസ് വൺ. ഓക്കെ, നൗ ആർ ഓഫ് വൺ എന്ന് പറയുന്നത് എന്തായിരിക്കും ഒന്ന് ആലോചിക്കൂ. നൗ യു കൺസിഡർ എ കോഡ് യു ഇൻ ആർ എം വൺ കോമ എം മൈനസ് വൺ. How will it look like now? So we want to prove that that belongs to here. Isn't it? Now what will be UU? നമുക്ക് നോക്കാം UU. നോക്കൂ, ഈ ഡെഫിനിഷൻ എടുത്തിട്ട് നോക്കൂ, നമുക്ക് ഡെഫിനിഷൻ പറയാൻ പറ്റുമോ, ഇത് ഉപയോഗിച്ച് പറയാൻ പറ്റുമോ നോക്കൂ. നമുക്ക് ആർ എം ഇത് തൂക്കുവാണേ,
നമുക്ക് നോക്കാം ആർ വൺ എമ്മിന്റെ ഡെഫിനിഷൻ എന്താ? ആർ എം വൺ എമ്മിന്റെ പറയുന്നില്ല എന്ന് പറഞ്ഞല്ലോ, ഇത്ര ഉള്ളൂ. ഇവിടെ പറയാല്ലേ ആർ എം ഓഫ് സീറോ എം മൈനസ് വൺ എന്ന് പറയാലോ. അപ്പൊ എന്തായിരിക്കും സംഭവിക്ക? യു ബിലോങ്സ് ടു ആർ എം, ആർ എം വൺ കോമ എം മൈനസ് വൺ എങ്ങനെയായിരിക്കും? ഓക്കെ, സീറോ എം മൈനസ് വൺ ഈ സബ്സെറ്റ് ഓഫ് ആർ എം മൈനസ് വൺ. സീറോ എം മൈനസ് സബ്സെറ്റ് ഓഫ് ആർ എം മൈനസ് വൺ അല്ലെ? അപ്പൊ നമുക്ക് കാണിക്കേണ്ടത്, നമുക്ക് എന്ത് കാണിച്ചാ മതി ശരിക്കും? ഈ എല്ലാ വഴിയും ഇതിനകത്തുണ്ട്, ഈ എല്ലാ വഴിയും ഇതിനകത്തുണ്ട്. കഴിയാലും മതി, കുഴപ്പമൊന്നുമില്ല. കുറച്ച് ഇതിൽ ഇത് ഇതിനകത്തുണ്ടല്ലോ. ഉണ്ട്, പക്ഷെ ഇങ്ങനെ എല്ലാവരും നമ്മൾ എടുക്കുന്ന പോലെ ആവില്ലേ? എഴുതാൻ പാടില്ലല്ലോ. ഇങ്ങനെ എഴുതിയാ വൈയില് നമ്മൾ ഇതിൽ എല്ലാ വാല്യൂസും എടുക്കേണ്ടത്. നമുക്കത് എങ്ങനെയാ ഒന്ന് രസമായിട്ട് പറയാൻ പറ്റുമെന്നാണ് ഞാൻ ചോദിച്ചത്. എക്സ് കോമ എക്സ് വൈ ഇത് ഇങ്ങനെ തന്നെ ഇരിക്കുന്നു. ഇതിനെ അപ്പൊ ശരിക്കും എക്സ് എടുത്താൽ എക്സ് എന്ന് ഇതിനകത്ത് എക്സ് എക്സ് ഇതിനകത്തുണ്ടെന്ന് കാണിച്ചാൽ മതി, ശരിയല്ലേ? സാർ നമുക്ക് ഇനി പ്രൂവ് ചെയ്യുന്നത് ആർ എം സീറോ എം കണ്ടെയ്ൻഡ് ഇൻ ആർ എം വൺ എം എന്നല്ലേ? അതെ, ആർ എം സീറോ എമ്മില് ആകെ ഉള്ളത് ടൂ റെസ് ടു എം ലെങ്ത് ഉള്ള എല്ലാ സീറോവും എല്ലാ വണ്ണും ആണല്ലോ. ആ രണ്ട് കോഡുകൂട് മാത്രം ഇതിനകത്ത് ഉണ്ടെന്ന് നമുക്ക് കാണിച്ചാൽ മതി. മതി, അത് മതി. സീറോ ഇതിനകത്തുണ്ട്, സീറോ ഇതിനകത്തുണ്ട്. അപ്പൊ അങ്ങനെ കാണിച്ചാൽ മതി, നമുക്ക് അല്ലാതെ ഇത് പ്രൂവ് ചെയ്യാൻ പറ്റുമെന്നാണ് നമ്മുടെ ഒരു ആഗ്രഹം. അല്ല, വൺ കോഡ് വേറെ കാണിച്ചാലും മതി, ഞാൻ അത് ഓക്കെയാണ്. അത് അങ്ങനെ കാണിച്ചാലും മതി. വൺ കോഡ് വരുന്ന സീറോ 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 അതിനകത്തുള്ളത് കൊണ്ട് വൺ വൺ എന്ന് പറയുന്ന സീക്വൻസ് ഉണ്ടെന്ന് കാണിച്ചാൽ മതി. അതിപ്പോ എങ്ങനെ കാണിക്ക? ആർ എം വൺ എം മൈനസ് വണ്ണിനകത്ത് ആർ സീറോ എം മൈനസ് വൺ ഉണ്ടല്ലോ. ഉണ്ട്. അപ്പൊ ടൂ റേസ് ടു എം മൈനസ് വൺ ലെങ്ത് ഉള്ള വൺ എന്നുള്ള വേർഡ് അവിടെ ഉണ്ട്. ഉണ്ട്. അപ്പൊ എക്സിന്റെ സ്ഥാനത്ത് നമുക്ക് ടൂ റേസ് ടു എം മൈനസ് വൺ ലെങ്ത് ഉള്ള വൺ വേർഡ്സ് കിട്ടി. ഓക്കെ. ഇനി വൈ ഫ്രം സീറോ എം മൈനസ് വൺ ആണ്, അതിനകത്ത് ഓൾറെഡി ഓക്കെ. ഇനി വരെയുള്ള ആൾക്കാരുണ്ടല്ലോ, അതും എക്സ് പ്ലസ് വൈ കൂടെ ആഡ് ചെയ്യുമ്പോ വീണ്ടും ഒരു ടൂ റേസ് ടു എം മൈനസ് വൺ ലെങ്ത് ഉള്ള വൺ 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 കിട്ടും. അപ്പൊ രണ്ടും കൂടെ ചേർത്ത് വെക്കുമ്പോ ടൂ റേസ് ടു എം ലെങ്ത് ഉള്ള വൺ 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 കിട്ടും. എക്സ് പ്ലസ് വൈ ആഡ് ചെയ്യുമ്പോ അവിടെ സീറോ അല്ലേ? ഇത് ടൂറിസ്റ്റ് ചേർത്ത് വെച്ചാൽ മതിയല്ലോ.
So that is the first property that Reed Muller code has. But Rim is subset of Rjm for every 0 less than or equal to I less than or equal to j less than or equal to m. Okay. Next property, let us see what is the next property. Now, what is the dimension of Rm? Dimension of Rm. Rm. This is what we wanted to. So we know that dimension of Rm, M, M is, you know that, isn't it? Why? So we know that Rm, M, M is k power 2 power m. So dimension of Rm, M is 2 power m. Am I correct? And when m equal to 1, how will it work when m equal to 1? What will happen? We have dimension of R m 1 1 is 2, that I can write like this, I equal to 0 to m m I. Seriyana yaar ezhudunadu adhe. No, dimension R 1 1 അല്ലേ കേട്ടോ. mm ആണ് ഞാൻ പറഞ്ഞത്, ശരിയാവൂ. m equal to 1. ആ m equal to 1 ആണ്, ശരിയാണ്. ഇതാണല്ലോ നമ്മൾ പ്രൂവ് ചെയ്യേണ്ടത്. m equal to 1. ഓക്കെ. അപ്പൊ സോ ഫോർ m equal to 1, this result holds. So we assume that this result holds for up to അത്ര m minus 1. ഓക്കെ. So assume that the result holds for m minus. So that is dimension of R m I comma m minus 1. അല്ല, നമ്മളിപ്പം എം എമ്മിന്റെ അല്ലേ നോക്കിക്കൊണ്ടിരുന്നത്? അല്ല, ആറ് എമ്മിന്റെ ഇക്കടക്ക് ഞാൻ കാണിച്ചുതരാം. Is 2 power m. ശരിയാണോ? ആണോ? ടു പവർ എമ്മിനെ ശരിക്കും എനിക്ക് ഇങ്ങനെ എഴുതി കൂടെ, ഐ ഈക്വൽ ടു 0 ടു, അല്ലെങ്കിൽ ജെ ഈക്വൽ ടു 0 ടു എം. ശരിയാണോ? നോക്കണം. എം ജെ ആണോ? ആണോ? ഓക്കെ. ആ, അപ്പൊ ഇനി ഇതിൽ നിന്ന് നമുക്ക് ആർ വണ് എഴുതാലോ. രണ്ടു എം ആയതുകൊണ്ടാണെങ്കിലോ ചിലപ്പോ ഇങ്ങനെ കിട്ടിയത്. അല്ല, ആർ വണ് എമ്മിന്റെ നമ്മൾ ഇത് ഇതിൽ നിന്നല്ല എടുത്തു പറഞ്ഞു. ആർ വണ് എം ഐ മീൻ സീ ദിസ് വാസ് ഐ ഓക്കെ ഐ ഈക്വൽ ടു 0 ടു എം. Okay.
കുറച്ച് കമ്പ്യൂട്ടേഷണൽ ആസ്പെക്ട് നമുക്ക് അത്ര അങ്ങോട്ട് പോകും. ഓക്കെ, നിങ്ങൾക്ക് നമുക്ക് ഡയമെൻഷൻ പറയുന്നത് ഇത്രയൊക്കെ പോണോ ഇൻഡക്ഷൻ ഉപയോഗിക്കണോ? നിങ്ങൾക്ക് ജനറേറ്റർ മാട്രിക്സിന്റെ ഡയമെൻഷൻ പറയാൻ പറ്റുമോ? ജി ആർ എമ്മിന്റെ ഡയമെൻഷൻ നിങ്ങളെ പത്രം ചോദിച്ചോണ്ട ഞാൻ അപ്പൊ പിന്നെ ഇൻഡക്ഷൻ ഉപയോഗിക്കണം ആർക്കൊക്കെ. ജനറേറ്റർ മാട്രിക്സ് ഫോം ഉണ്ടല്ലോ, അതില് എന്തായിരിക്കും? നിങ്ങൾ ആ ജനറേറ്റർ മാട്രിക്സ് എന്താ നോക്കൂ, ഒന്ന് പറയൂ. ജി ആർ എമ്മിന്റെ എന്ന് പറയുന്നത് ജി ആർ എം മൈനസ് വൺ, പിന്നെ അടുത്ത ബോക്സ് ജി ആർ എം മൈനസ് വൺ, പിന്നെ സീറോ, പിന്നെ ജി ആർ മൈനസ് വൺ എം മൈനസ് വൺ. അതെ, ഡയമെൻഷൻ പറയാൻ പറ്റണമല്ലോ. അപ്പോഴും ഇവിടെ നമുക്ക് ടൂ റേസ് ടു എം എന്ന് വരുന്നല്ലേ. അപ്പൊ നോക്കാം നോക്കാം, ഡയമെൻഷൻ ആറ് എടുക്കാം, അത്രയും പോകണ്ട, നമുക്ക് നോക്കാം. ഡയമെൻഷൻ ആറ് എന്തായിരിക്കും? ഡയമെൻഷൻ ഓഫ് ആർ എം, ആർ കോമ എം മൈനസ് വൺ പ്ലസ് പ്ലസ് ഡയമെൻഷൻ ഓഫ് ആർ മൈനസ് വൺ എം മൈനസ് ആർ എം ആണ്. ഓക്കെ, ഇനി ആ ഇപ്പൊ ഇപ്പോഴും ഇപ്പോഴും നമ്മള് നമ്മള് വി ആർ സ്റ്റാർട്ടിംഗ് ഇൻ ദ സെയിം പൊസിഷൻ. ഇപ്പോഴാണ് ഇൻഡക്ഷൻ വേണം. അല്ല, ഞാൻ അത് മനസ്സിൽ വെച്ചിട്ടാണ്, എന്റെ ഇൻഡക്ഷൻ മനസ്സിൽ വെച്ചിട്ടാണ് ഞാൻ ഈ കാര്യങ്ങൾ മൊത്തം പറഞ്ഞത്. അതാണ് അവിടെയാണ് അബദ്ധം പറ്റി, കാര്യമില്ല. അല്ല, നമുക്ക് ഇതിന് ഇൻഡക്ഷൻ പറയാനായിട്ട് ഇതിന്റെ ഡയമെൻഷൻ എന്താന്ന് നോക്കി കഴിഞ്ഞാൽ ഇതേപോലെ എഴുതി പോയാൽ ഇതിന്റെ എന്തായിരിക്കും? ഡയമെൻഷൻ ഓഫ് സീറോ എം മൈനസ് വൺ എന്താ നമുക്ക് എഴുതാൻ പറ്റും, ആ ഫോർമാറ്റിൽ എഴുതാൻ പറ്റും. ഓക്കെ, നമുക്ക് തിരിച്ചെഴുതാം. സോ ദിസ് ഈസ് ഈക്വൽ ടു, അല്ല ഇതിനത്ര പ്രശ്നമൊന്നും ഇല്ല. നിങ്ങൾ ആ വളരെ ക്ലസ്റ്റസിൽ കറക്റ്റായിട്ട് നിൽക്കുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് ആ ഒരു ഡൗട്ട് ഉണ്ടാവുന്നുണ്ടോ എന്ന് എനിക്ക് സംശയം. ഇതൊന്ന് വിഷ്വലൈസ് ചെയ്ത് കഴിഞ്ഞാല് ഇതൊന്ന് വിഷ്വലൈസ് ചെയ്താൽ മതി. നമ്മൾ എമ്മിൽ അല്ല നിൽക്കുന്നത്, ഇത് വിഷ്വലൈസ് ചെയ്ത് കഴിഞ്ഞ് ഇത് എന്തായിരിക്കും? ആർ സീറോ സീറോയിൽ നിന്ന് പോവാം അങ്ങോട്ട് മുകളിലോട്ട്. അപ്പൊ ആർ സീറോ സീറോ ഡയമെൻഷൻ നമുക്കറിയാം, അല്ലെങ്കിൽ ആർ വൺ എമ്മിന്റെ ഡയമെൻഷൻ നമുക്കറിയാം. അപ്പൊ ഇത് എടുത്തു കഴിഞ്ഞാൽ അപ്പൊ ആ ഫോർമുല നേരത്തെ പറഞ്ഞ ഞാൻ എഴുതിയ ഫോർമുല എടുത്താൽ ഇതിന്റെ ഡയമെൻഷൻ എന്ന് പറയുന്നത് സിഗ്മ ഐ ഈക്വൽ ടു സീറോ ടു ഓക്കെ സിഗ്മ സീറോ ടു ആർ മൈനസ് വൺ എം മൈനസ് വൺ ആയി, അടുത്തത് പ്ലസ് സിഗ്മ ഐ ഈക്വൾ ടു സീറോ ടു ആർ, ഐ ഈക്വൾ ടു സീറോ ടു ആർ എം മൈനസ് വൺ ഐ. ഓക്കെ, ഇത് നമ്മൾ ഇൻഡക്ഷൻ ഉപയോഗിച്ച് പ്രൂവ് ചെയ്യാം. പ്രൂവ് ചെയ്ത് ഇത് ഇതൊന്നും ശ്രദ്ധിച്ചാൽ മതി, ഇതൊന്നും നോക്കിയാൽ മതി. നമ്മൾ ആർ സീറോ സീറോ ആർ വൺ വൺ ഒക്കെ പ്രൂവ് ചെയ്ത് അവിടെ നിന്ന് എടുത്ത് എഴുതിയാൽ മതി. മനസ്സിലായില്ലേ? അപ്പം ഇത് ഇതിനകത്ത് ഒരു സിഗ്മ ഇത്രയും ബാക്കിയുണ്ട്. സിഗ്മ ഐ ഈക്വൽ ടു സീറോ ടു ആർ മൈനസ് വൺ
m minus 1 i alle plus m minus 1 i plus i minus 1 alle r minus 1 i anda അല്ലെ ഇവിടെ രണ്ടിടത്തും സീറോ അല്ലേ കിടക്കുന്നത്. അപ്പൊ ഇവിടെ സീറോ വന്നാൽ എന്ത് സംഭവിക്കും? അല്ല ഇവിടെ ഐ ഈക്വൾ ടു വൺ വരണം. ഇതിനകത്ത് ഒരു കോമൺ ആയിട്ടൊരു സാധനം കാണുന്നില്ലേ? എന്നാണ് എന്റെ ചോദ്യം. ഇത് രണ്ടിലും ഒരു എം സി എം സി എം സി എം മൈനസ് വൺ ഐ എന്ന് പറയുന്ന ഒരു കോമൺ ഫാക്ടർ ആണ്. എവിടെ വരെ? ആറ് വരെ ഉള്ളത്. ആറ് മൈനസ് വൺ വരെ ഉള്ളത്. അപ്പൊ ഇനിയിപ്പോ നമുക്ക് എന്താ ചെയ്യണ്ടേ? നമുക്കൊരു സാധനം എടുത്ത് മാറ്റി എഴുതണം ഇതിനകത്ത്. ഞാൻ എന്ത് ചോദിച്ചാൽ ഐ ഈക്വൾ ടു വൺ ടു ആർ മൈനസ് വൺ വരെ എടുത്തു. ഐ ഈക്വൾ ടു വൺ ടു ആർ വരെ വരണം. ഓക്കെ നോക്കാം നോക്കാം. ജസ്റ്റ് കണക്ക് ഇവിടെ എഴുതിയോ ഇതിനകത്ത്. ഈ സമ്മേഷൻ എനിക്ക് ചെറിയ പ്രശ്നമാണ്. ആദ്യത്തെ ടേം ഐ ഈക്വൽ ടു സീറോ ടു ആർ മൈനസ് വണ് പകരം ഐ ഈക്വൽ ടു വൺ ടു ആർ എം മൈനസ് വൺ ഐ മൈനസ് വൺ എഴുതി. ശരിയല്ലേ? ഇപ്പൊ ഇത് ഐ മൈനസ് വൺ ഐ ശരിയാണോ? ഇതെന്തായിരിക്കും കുട്ടികളെ? എൻ സി ആർ എന്ന് പറയുന്നത് എനിക്ക് ശരിയാണെന്ന് അറിയില്ലേ. എൻ മൈനസ് വൺ സി ആർ പ്ലസ് ഇതാണോ? എൻ മൈനസ് വൺ സി നോക്കട്ടെ. അതെ ആണോ? ഓക്കെ. സോ ഐ തിങ്ക് വി ക്യാൻ സോ ദ ഫസ്റ്റ് വൺ ഈസ് വാട്ട് ആയിട്ട് എന്താ എഴുതാം? നോ യു സോ ദ ദിസ് ഈസ് വൺ ശരിയാണല്ലോ. എം മൈനസ് വൺ സി സീറോ ഈസ് വൺ.
So I can always write like this is nothing but sigma I equal to 0 to r. Sir, avada kaanunga. So this is equal to this one. Okay. This is equal to sigma I equal to 0 to r mci. Okay. Zero to R minus one, alla. Alla, alla. Ano. R vare. Appo MCR alle kadakkum. Idu R alle. Come on. Okay. So, so this is the dimension. Okay. Then minus 1 c I minus 1 ആണ് പിന്നെ m minus 1 c I അപ്പോൾ m minus 1 c r I അല്ലേ അപ്പോൾ ഇത് രണ്ടും കൂടെ m c I I ആണ് നമ്മൾ കിട്ടിയ ഇനി സമ്മേഷൻ I equal to 1 to r ഉണ്ടായിരുന്നു അപ്പുറത്ത് ബാക്കി ഒന്നും ഉണ്ട് രണ്ടും കൂടെ ചേർത്ത് കിട്ടിയാണ് ആ ശരി ഓക്കെ സോ സോ വി നൗ ഇൻ ദ സെയിം മാനർ ഇതുപോലെ തന്നെ നമുക്ക് ഇൻഡക്ഷൻ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്ത് പ്രൂവ് ചെയ്യാന്നറിയോ ഇതേ ഇൻഡക്ഷൻ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഡി ഇസ് ഈക്വൽ ടു 2⁻⁶ എന്ന് ഏതിൻ്റെ എമ്മിന്റെ എന്ന് വേണമെങ്കിൽ പ്രൂവ് ചെയ്യാം ഓക്കെ വേണമെങ്കിൽ നോക്കണം ആർ എം എന്ന് പറഞ്ഞാൽ എന്താ നമുക്കറിയാവുന്ന ഒരു കാര്യം അല്ലേ അപ്പൊ ഇപ്പൊ നമ്മുടെ ഇൻഡക്ഷൻ നമ്മൾ എങ്ങനെ അപ്ലൈ ചെയ്യാം എനിക്ക് ലാസ്റ്റ് മനസ്സിലായി ഏതാ എക്സ് പ്ലസ് വൈ ബിലോങ്സ് ആർ എം മൈനസ് അല്ല ഇത് എവിടെ ആയിരിക്കും നിൽക്കുക ദിസ് ഈസ് എ സബ്സെറ്റ് ഓഫ് ദിസ് വൺ സോ എക്സ് ഈസ് ഇൻ ആർ എം ആർ കോമ എം മൈനസ് വൺ വൈ ഈസ് ആൾസോ ബിലോങ്സ് ടു ആർ എം ആർ കോമ എം മൈനസ് വൺ ദെർഫോർ എക്സ് പ്ലസ് വൈ ബിലോങ്സ് ടു ആർ എം കോമ ആർ എം മൈനസ് വൺ I hope x is here because this is a subset of this one. Y is also here. So x plus y also belongs to r m minus 1. R m minus 1.
Now you apply the induction hypothesis. Sir, x plus y ആണ് ഉദ്ദേശിച്ചത്, x y ആണ്. x plus y. No, why Sneha, I haven't followed you. ലീനിയർ കോഡ് ആണെന്നുള്ളതാണോ ഉപയോഗിച്ചത്? ഡെഫിനിഷൻ എങ്ങനെയാ വരുന്നത്? സെറ്റ് ഫോർ എക്സ് കോമ എക്സ് പ്ലസ് ആക്കണ്ടേ? എന്താണല്ലോ ഇത് ഫോമ കൊടുത്താക്കുമ്പോൾ നമ്മൾ എന്തോ ചെയ്തു നോക്കിയത്. എന്താ ചെയ്തോണ്ടിരുന്നത്? എന്ന് പറയും. നമ്മൾ എന്താ ചെയ്തത്? 00011011 എന്നല്ലേ? അവിടെ അവിടെ എങ്ങനെ എക്സ് എക്സ്പ്രസ് വൈ ഫോർമാറ്റ് ചെയ്തിരിക്കുന്നത്? ഡിജിറ്റുകൾ സീക്വൻസ് ആയിട്ടില്ല. നമ്മൾ അതിന്റെ ഒരു ഇത് ഇങ്ങനെ ഇങ്ങനെ വേണം എഴുതാൻ എന്നുള്ളത് കാണിച്ചു എന്നുള്ളതേ ഉള്ളൂ. മനസ്സിലായി. ഈ എക്സ്പ്രഷൻ എടുത്തത് ഒന്നുകൂടെ പറയാം. ഞാൻ ഒന്നുകൂടെ ഓക്കെ. ദിസ് ഈസ് ആക്ച്വലി സബ്സെറ്റ് ഓഫ് ആർ എം മൈനസ് 1. ഇത് ശരിയാണല്ലോ. എക്സ് പ്ലസ് വൈ ബിലോങ്സ് ടു ആർ എം മൈനസ് 1 എന്നാ ഞാൻ പറഞ്ഞു. ബിക്കോസ് എക്സും വൈയും ആർ എം മൈനസ് 1 അപ്പൊ അവിടെ നമ്മൾ ശരിക്കും ലീനിയർ കോഡ് ആണെന്നുള്ളത് മാത്രമല്ല ഉപയോഗിച്ചുള്ളൂ. ശരി. ഓക്കെ. So x plus y belongs to rm minus 1. So we wanted to prove this distance for rm. So we use the induction hypothesis. Because this belongs to rm minus 1, weight of x plus y എന്ന് പറയുന്നത് എന്തായിരിക്കും ഏറ്റവും കുറഞ്ഞത്? It should be greater than or equal to 2 power m minus r minus 1. ഓക്കെ. സിമിലർലി, ബിക്കോസ് എക്സ് ഇസ് എക്സ് ബിലോങ്സ് ടു ഹിയർ, വെയിറ്റ് ഓഫ് എക്സ് ഇസ് ഇസ് ആൾസോ ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു 2 raised to m minus r minus 1. ഇറ്റ് മേ ബി ഈക്വൽ, വി ഡോണ്ട് നോ. ഇറ്റ് വിൽ നോട്ട് ബി ലെസ് ദാൻ ഓർ ഈക്വൽ ടു ലെസ് ദാൻ 2 പവർ m minus r minus 1 ബിക്കോസ് ഓഫ് ദിസ് എന്താ പറയാ ഇൻഡക്ഷൻ ഹൈപ്പോതിസിസ് and the distance in the hypothesis I don't know. Okay? Hello? Check in the room. Isn't the distance of the induction hypothesis Pragari? 2 raised to m minus r minus 1. M minus r minus 1. ഇത് ഇതിനകത്ത് മെമ്പർ ആണ്. എക്സ് പ്ലസ് വൈ ഇതിനകത്ത് മെമ്പർ ആണ്. അപ്പൊ എക്സ് പ്ലസ് വൈയുടെ വെയിറ്റ് എത്രയായിരിക്കും? വെയിറ്റ് ഓഫ് എക്സ് എന്തായിരിക്കും? വെയിറ്റ് ഓഫ് എക്സ് കോമ എക്സ് പ്ലസ് വൈ എന്തായിരിക്കും? ഇറ്റ് ഈസ് ആക്ച്വലി ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു 2 പവർ m minus r minus 1 ബിക്കോസ് യു ആർ ബി 2 times. ഓക്കെ. ദിസ് ഈസ് ഈക്വൽ ടു 2 പവർ m മൈനസ് ആർ.
അപ്പൊ എന്താ ചെയ്യുന്നത്? ഓക്കെ, 2 പവർ എം എം ആ ഓക്കെ. സോ വി അസ്യൂം ദാറ്റ് എക്സ് ഈസ് നോട്ട് ഈക്വൽ ടു വൈ നൗ, ബട്ട് അസ്യൂം ദാറ്റ് ദിസ് കണ്ടെയ്ൻസ് മേ ബി വെർട്ടീസസ് വിച്ച് ആർ മേ ബി എക്സ് ഈക്വൽ ടു വൈ ആകാം. ശരിയല്ലേ? എക്സ് ഈക്വൽ ടു വൈ ആകാം. ഇപ്പം ഇഫ് എക്സ് ഈക്വൽ ടു വൈ ആയാൽ എന്താ സംഭവിച്ചാൽ, സോ വി ഹാവ് എക്സ് കോമ എക്സ് പ്ലസ് വൈ എന്ന് പറയുന്നത് എക്സ് കോമ സീറോ ആണ്. ഓക്കെ, എക്സ് കോമ സീറോ ആണ്. അല്ല, എക്സ് ഈക്വൽ ടു വൈ അല്ലേ ആവുന്നത്? വൈ ഈക്വൽ ടു എക്സ് അല്ലല്ലോ. എക്സ് വൈ ആവുന്ന അവസ്ഥയാണ്. അതെ, വൈ കോമ സീറോ. നമ്മൾ കുറച്ച് ശ്രദ്ധിക്കണം, എക്സ് ഈക്വൽ ടു വൈ ആവുന്ന നമ്മൾ നമ്മൾ വളരെ കാഷ്വൽ ചെയ്തിരുന്നു. സോ ദിസ് ബിക്കംസ് എക്സ് കോമ എക്സ് പ്ലസ് വൈ ഈക്വൽ ടു വൈ സീറോ എന്നാ പറയാം. ഓക്കെ, നമുക്കറിയാം ഈ വൈ എന്ന് പറയുന്നത് ഇവിടുത്തെ മെമ്പറാണ്, വൈ എന്ന് പറയുന്നത് അവിടുത്തെ മെമ്പറാണ് അല്ലെ. സോ വെയിറ്റ് ഓഫ് വൈ കോമ സീറോ എന്ന് പറയുന്നത് വെയിറ്റ് ഓഫ് വൈ ആണ്. സോ ദിസ് ഈസ് ആക്ച്വലി ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു മൈനസ് ആർ. എഴുതേണ്ട കാര്യമില്ല, നമുക്ക് ഈക്വൽ ആകുന്ന ഒരു ഇലമെന്റ് എങ്കിലും കാണുന്നില്ലേ? അല്ല, ഒരു ഡിസ്റ്റൻസ് നിങ്ങൾക്ക് അത് എനിക്ക് ഇഷ്ടപ്പെട്ടു. നിങ്ങൾ എന്താ ചോദിക്കാത്തതെന്നാണ് ഞാൻ ചോദിച്ചത്. നിങ്ങൾ എപ്പോഴാണ് ഒരു ഓപ്പൺ ഇന്റർവൽ 0-1 എടുത്തു കഴിഞ്ഞാൽ 1 ഒരു അപ്പർ ബൗണ്ടാന്ന് പറയുന്നത്? എല്ലാത്തിനും ക്ലിയർ ആയല്ലേ? പക്ഷെ നിങ്ങൾക്ക് ഇതിനകത്ത് ഒരു എലമെന്റ് ഉണ്ടാവൂല, 1 അറ്റൈൻ ചെയ്യത്തില്ല. മനസ്സിലായെന്ന് വിചാരിക്കുന്നു ഞാൻ പറഞ്ഞത്. പക്ഷേ ഇവിടെ അങ്ങനെ പറയാൻ പറ്റുമോ? പിന്നെന്താ അപ്പൊ ഇപ്പൊ നമുക്ക് എത്ര വലിയ നമ്പർ വേണമെങ്കിലും കാണിച്ചോളൂ. എങ്ങനെ എത്ര വലിയ നമ്പർ കാണിക്കാൻ പറ്റൂലേ? 2 m - r എന്ന് പറഞ്ഞൊരു ഫിക്സഡ് നമ്പറാണ്. ഇതാണ് ഇതിനേക്കാളും താഴെ പോകത്തില്ല എന്നാണ് നമ്മൾ പറയുക. ഇതിനേക്കാളും താഴെ പോകത്തില്ല. ഈ ഓപ്പൺ ഇന്റർവൽ 0-1 എന്ന് പറഞ്ഞാൽ ഇതിന്റെ 0 ലീസ്റ്റ് അപ്പർ ബൗണ്ട് എന്ന് പറഞ്ഞാൽ 1-നേക്കാളും താഴെ പോകത്തില്ല എന്ന് അർത്ഥമുള്ളൂ. 1 അറ്റൈൻ ചെയ്തു എന്ന് അർത്ഥമില്ല. ഉണ്ടോ? അതുപോലെ ഗ്രേറ്റസ്റ്റ് ലോയർ ബൗണ്ട് 0 എന്ന് പറഞ്ഞാൽ 0 താഴെ പോകത്തില്ല എന്ന് നമ്മൾ പറയുന്നു. നമുക്ക് ഡിസ്റ്റൻസ് ഇത്രയാണ് എന്ന് നമ്മൾ പറയാൻ കാര്യം, ഇതിനേക്കാളും താഴെ ഉള്ള ഒരു നമ്പർ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റത്തില്ല. ഓക്കെ, സോ വി ഹാവ് ടേക്കൺ ആർബിട്രറി നമ്പർ ഓഫ് എലമെന്റ്സ്, ആർബിട്രറി എക്സ് ആൻഡ് വൈ. വി ഹാവ് പ്രൂവ് ദാറ്റ് ഡിസ്റ്റൻസ് ബിറ്റ്വീൻ ദീസ് ടു വെർട്ടീസസ് ഈസ് അറ്റ് ലീസ്റ്റ് 2 പവർ m - r. ഫോർ എവരി എക്സ് കോമ വൈ സാറ്റിസ്ഫൈസ് ദിസ് പ്രോപ്പർട്ടി, ദൻ വി ഹാവ് അസ്യൂംഡ് ദാറ്റ് എക്സ് ഈക്വൽ ടു വൈ. Still it is greater than or equal to 2 power m raised to r. Greater than or equal to. We don't know that it is equal to or greater than or equal to. That means the distance is this one. Distance is? 2 power m - r. And because it is only finite such quantities, it will be there. That's what I'm saying. All greater than or equal to or equal to. All greater than or equal to or equal to. അത് നിങ്ങൾ എങ്ങനെയാണ് 1 അപ്പർ ബൗണ്ട് എന്ന് പറയുന്ന ലോജിക് എന്താണോ അതേ ലോജിക് ആണ് ഇവിടെ അപ്ലൈ ചെയ്യുന്നത്. അപ്പർ ബൗണ്ട് ആണ് കിട്ടി, ലീസ്റ്റ് അപ്പർ ബൗണ്ട് ആണ്. അല്ലല്ല, ഇത് ലീസ്റ്റ് അപ്പർ ബൗണ്ട് തന്നെയാണ്. അതെങ്ങനെയാണ് നിങ്ങൾ ലീസ്റ്റ് അപ്പർ ബൗണ്ട് പറയുന്നത്? നിങ്ങൾ എങ്ങനെയാണ് 1 ലീസ്റ്റ് അപ്പർ ബൗണ്ട് എന്ന് പറയുന്നത്? സോ യു വിൽ സേ ദാറ്റ് ഇഫ് യു ഷോ മീ ആൻ എലമെന്റ് വിച്ച് ഈസ് ആൻ അപ്പർ ബൗണ്ട് ലെസ് ദാൻ 1, ദെൻ ഐ വിൽ ഷോ യു അനദർ എലമെന്റ് വിച്ച് ഈസ് ഗ്രേറ്റർ ദാൻ യുവർ അപ്പർ. Now it is your job to show that there exists an element in Rm whose distance is less than 2 power m - r, then I will show you the contradiction.
സ്നേഹയുടെ ഡോട്ട് ശരിക്ക് എന്തായിരുന്നു എനിക്ക് ക്ലിയർ ആയില്ല അല്ല ഞാൻ അതല്ല ചോദിച്ചത് ഞാൻ പറഞ്ഞത് ഈ ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് ടു റേസ് ടു എം മൈനസ് ആർ ആണെന്നല്ലേ നമുക്ക് പ്രൂവ് ചെയ്യേണ്ടത് അപ്പൊ എല്ലാ എലമെന്റിന്റെയും വെയിറ്റ് എന്ന് പറയുന്നത് ഗ്രേറ്റർ ആയിക്കോ ടു റേസ് ടു എൻ മൈനസ് ആർ ആണെന്ന് പ്രൂവ് ചെയ്യുകയും ഒരു എലമെന്റ് ഓഫ് വെയിറ്റ് ടു റേസ് ടു എം മൈനസ് ആർ കണ്ടുപിടിക്കുകയും ചെയ്താലല്ലേ പറയാൻ പറ്റും വേണമെന്നല്ല അത് ഈക്വൽ ടു പറയുന്ന കണ്ടുപിടിക്കുന്ന വാശി പിടിക്കേണ്ട കാര്യമുണ്ട് എന്നാണ് എന്റെ ചോദ്യം എല്ലാ നമ്പറും എപ്പോഴും ഗ്രേറ്റർ ദാൻ വൺ ആണല്ലോ അല്ല സീറോ നോക്കണ്ട സീറോ ഇവിടെ ആകെ സീറോ വെയിറ്റ് അല്ലേ ഉള്ളൂ എല്ലാം സീറോ ഉള്ളത് അത് നമ്മൾ നോക്കുന്നില്ലല്ലേ സീറോ കോഡിന്റെ വെയിറ്റ് നമ്മൾ ഡിസ്റ്റൻസ് കാൽക്കുലേറ്റ് ചെയ്യാൻ എടുക്കില്ലല്ലോ നമ്മൾ സീറോ കോഡിന്റെ വെയിറ്റ് അല്ല പറയുന്നത് നമ്മൾ ഇതിന്റെ ഡിസ്റ്റൻസ് ആണ് പറയുന്നത് അപ്പൊ എടുക്കുന്ന എം മൈനസ് ആർ എം ഈക്വൽ ടു ആർ ആവുന്ന അവസ്ഥ ഉണ്ട് എന്നാണ് ഞാൻ പറഞ്ഞത് ആറ് പറയുന്നത് ആർ എം സീറോ സീറോ ഉണ്ട് എന്നുള്ളത് മറക്കരുത് ഇപ്പം നമ്മൾ പ്രൂവ് ചെയ്തപ്പോഴേ വെയിറ്റ് ഏത് എലമെന്റ് എടുത്തു കഴിഞ്ഞാലും അതിന്റെ വെയിറ്റ് ഗ്രേറ്റർ ആൻ ഈക്വൽ ടു ഇതിന്റെ ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് ടു പവർ നമ്മൾ ഇതുപോലെ എഴുതാൻ പറ്റും എന്താണ് സീറോ ആണ് ദാറ്റ് ഈസ് ഈക്വൽ ടു ഈക്വൽ ടു വൺ ആണ് ഈക്വൽ ടു പവർ സീറോ ആണ് ഇറ്റ് ഈസ് ഈക്വൽ ടു പവർ എം മൈനസ് ആർ സോ വിൽ അസ്യൂം ദാറ്റ് ശരിയാണ് So it's quite easy for you to construct if you in particular want then it is easy for you to construct such a thing here just like what you are constructing I don't think so maybe if you want it then appozum I don't yani other than zero code you want to see when we say that the distance is this much what do you mean by the distance is that's what I am asking what do you mean by distance shall I cover then you are asking the doubt so what is my basic doubt what do you mean by distance it is not coordinate distance nu parayumbo no in general when do you speak about a distance Sorry, you are saying the distance means it is d equal to infimum dxy. I don't know. I can write like infimum set of all infimum record distances d of x comma y something like this. Y belongs to some set. Length of the shortest path, something like this. It did not mean shortest path because other shortest in the world, you know, shortest path need not be the distance may be there, but there are so many other problems. So I just like length of the path joining x and y. Infimum. Maybe we may find it whether there is such as y there or not. That's what I'm saying. 0, 1, open interval 0, 1 എടുത്തു 2 എന്ന് പറയുന്ന പോയിന്റ് എടുത്തു 2 ൽ നിന്നും ഈ ഓപ്പൺ ഇന്റർലേക്കുള്ള ഡിസ്റ്റൻസ് എത്രയാന്ന് വെച്ചാൽ നിങ്ങൾ എന്താ പറയാ യു സിംപ്ലി സേ ഇറ്റ് ഈസ് 1 ഹൗ കൻ യു സേ ദാറ്റ് 1 ടെൽ മീ 0 ലെ എല്ലാ എലമെന്റ്സും 2 തമ്മിലുള്ള ഡിസ്റ്റൻസ് എടുക്കാൻ എനിക്ക് മടി ആ ബട്ട് 1 ഹൗ കൻ യു സേ 1
you are not able to show an element which is at the exact distance 1 from 2. அது இன்ஃபினிமம் வந்தோண்டல்லே இവിടെ ஃபைனைட் இல்ல அப்ப மினிமம் ஆவோலோ how could you say that I can how could you say that infimum is only for infinite sets infinite set ne matra infimum ullu nu parnilla ipo zero one set infinite set aanu alla enda chodyam ithra ullu thanikku enganeyana ivada oru y unda ennu kandupidikkan pattuka ennaan enda chodyam how could you establish that vera vera one ne kaattum koranja edengi undengi nammal contradiction kanichu kodukku This is the point I am asking. You will not never be able to show the x is an x in that open interval 0 1 which is at a distance 1 from 2. Patina. Till you say that its distance is 1, right? Infimum property alone. What kind of infimum property you are saying? The same thing I am saying there. Are infimum ആ സെറ്റിനത്തെ ആ distance attaining a point undavanamillalo now you will I am going to tell you that modulus of 2 minus y is greater than 1 for all x y in open interval 0 1 that I hope you will agree till you say that the distance is 1 it is merely greater than 1 remember that we have proved that this is greater than or equal to 2 power m minus r and you then how could you say that the distance is 1 you are saying infimum property but I wanted to ask specifically the same illa namukku angle oru element kandupidikkanayittu pattilla ah illa athra ullu so that means you are saying that 2 modulus of 2 minus y is greater than 1 for every y in open interval 0 1 but you can approximately say that that is equal to 1 or maybe you can say distance is 1 because one more step you will be inside the open interval if you start walking from 2 to here after 1 unit one more step however small it may be you will fall into the open interval 0 after then I am saying statement modulus 2 minus y is greater than 1 by 2 for all y in 0 1 minus 1 by 2 അതും എല്ലാ വൈനും ട്രൂ ആണ് പക്ഷെ നമുക്ക് അത് ഇൻഫിനിറ്റി ആണ് പറയാൻ പറ്റില്ലല്ലോ ഇല്ല ബിക്കോസ് ദേർ ഈസ് അതിനേക്കാളും താഴെ ഒരു സാധനം ഉണ്ടെന്ന് എനിക്ക് കാണിക്കാൻ പറ്റും ആ അതിപ്പോ നമുക്ക് അങ്ങനെ കാണിക്കാൻ പറ്റിയുണ്ടല്ലോ അല്ല എന്ന് പറഞ്ഞത് അപ്പൊ അങ്ങനെ ഒരു സാധനം ഇല്ല എന്ന് നമുക്ക് പറഞ്ഞിട്ടുണ്ട് അല്ല അതാണ് ഞാൻ പറഞ്ഞത് ടൂറിസ്റ്റ് എം മൈനസ് ആർ ആണ് ഡിസ്റ്റൻസ് എന്ന് പറയുമ്പോൾ അല്ല എന്ന് പറയാണെങ്കിൽ സ്നേഹ ഈ ഒരെണ്ണം കാണിച്ചു തരണമെന്നാണ് ഞാൻ പറഞ്ഞത് ഇത് പ്രൂവ് ചെയ്യാനായിട്ട് കാണിക്കും നിങ്ങൾ ഏത് വെയിറ്റ് എടുത്താലും ഏത് വെയിറ്റ് എടുത്താലും ഓഫ് എക്സ് എടുത്താലും ഇറ്റ് ഈസ് ഓഫ് ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു 2 മൈനസ് ആർ എന്ന് പറയുന്ന അർത്ഥം ഈക്വൽ ആണ് ഗ്രേറ്റർ ദാൻ ആർ അതായത് നിങ്ങൾ ഏത് വെയിറ്റ് ഓഫ് എക്സ് എന്ന് പറഞ്ഞാൽ അർത്ഥം വെച്ചാൽ ഡിസ്റ്റൻസ് ഫ്രം എക്സ് ടു സീറോ അത്രേ ഉള്ളൂ ഇഫ് യു ക്രോസിൽ അത് ഇങ്ങനെ കാണിക്കണം എന്നുള്ള ഭാഷ എനിക്കറിയാതെ എന്തുകൊണ്ടാണെന്നുള്ളത് ഞാൻ അതാണ് ഇത് ചോദിച്ചത് സ്നേഹയ്ക്ക് ഇത് കാണിക്കാൻ പറ്റുന്നില്ല പക്ഷെ അത് കാണിക്കണം എന്ന് പറയുമ്പോൾ ആയിക്കൊണ്ടായി ജസ്റ്റ് ഇവിടെയും ഇപ്പൊ നമുക്ക് നേരത്തെ പറയാനൊന്നും പറ്റില്ല സാർ നമുക്ക് ഇവിടെയും സുപ്രീമോ എടുക്കുന്ന സമയത്ത് അല്ല ഇൻഫിമോ എടുക്കുന്ന സമയത്ത് ഇൻഫിമോന്നേ പറയാൻ പറ്റൂ ലെസ് ദാൻ ഈക്വൽ ടു 1 എന്നേ പറയാൻ പറ്റൂ അത് ഈക്വൽ ആണ് കാണിക്കാൻ നമ്മൾ വേറെ എന്തെങ്കിലും തന്നെ ചെയ്യണം സീറോ 1 ഉം 1 ഉം ആയിട്ട്
ഇപ്പൊ നമുക്കറിയാവുന്നത് ഫോർ എനി എലമെന്റ് ഇൻ സീറോ വൺ ഡിസ്റ്റൻസ് ഫ്രം വൺ ദാറ്റ് എലമെന്റ് ഇൻ ടു ഇസ് ഗ്രേറ്റർ ദാൻ വൺ. അപ്പൊ ഇൻഫിമം ഓഫ് ഡിസ്റ്റൻസ് ബിറ്റ്വീൻ എക്സ് ആൻഡ് ടു ഇസ് ഗ്രേറ്റർ ദാൻ ഈക്വൽ ടു വൺ എന്നേ പറയാൻ പറ്റൂ. പറയാൻ നമ്മൾ വീണ്ടും നേരത്തെ പറഞ്ഞ പോലെ ചെയ്യണേ. അല്ല, അതിന് സംഭവം ഇത്ര ഉള്ളത്, ഈ ഇവിടെ തൊട്ട് ഇവിടം വരെയുള്ള ദൂരം, ഇവിടെ തൊട്ട് ഇവിടം വരെയുള്ള ദൂരം ഓപ്പണന്റുള്ള ദൂരം വണ്ണാണ്. ഇനി നിങ്ങൾ കുറച്ചുകൂടെ എത്ര ചെറിയൊരു സംഖ്യ അങ്ങോട്ട് നീങ്ങിയാലും നിങ്ങൾ ആ സെറ്റിൽ വന്ന് വീഴും. അതന്നെ കാര്യം, അത്ര പറയണല്ലോ, അത് പറയേണ്ട കാര്യമില്ലല്ലോ. അത് ഒരു നിങ്ങൾ എപ്പോഴാ പറഞ്ഞേക്കുന്നത്? അല്ല, അങ്ങനെയാകുമ്പോ പിന്നെ ലോവർ ബൗണ്ടും നിങ്ങൾ ലീസ്റ്റ് അപ്പർ ബൗണ്ടും ആണെന്ന് പറയാറുള്ളൂ. നിങ്ങൾ അതിന്റെ അപ്പുറത്തേക്ക് പിന്നെ നോക്കാറില്ല, നിങ്ങൾ സെറ്റിന്റെ അകത്തേക്ക് നിങ്ങൾ നോക്കാറില്ല. എന്റെ ഊഹം ശരിയാണ്. പിന്നെ വേറെ കോൺട്രാക്ടർസൊക്കെ അല്ല ഞാൻ സംസാരിക്കുന്നത്, ഇൻഫിനിറ്റിന്റെ കാര്യമാണ് പറയുന്നത്. ആ, എൽയുബി ആണെന്ന് കാണിക്കാൻ നമുക്ക് അപ്പർ ബൗണ്ടാന്ന് കാണിച്ചുകൊണ്ട് മാത്രമായില്ലല്ലോ. ഇല്ല, ലീസ്റ്റ് അപ്പർ ബൗണ്ടാന്ന് കാണിക്കാനുള്ള റീസൺ ആണ് പറഞ്ഞത്, അത് തന്നെ ഞാൻ അവിടെയും പറഞ്ഞത്. ഇത് ലീസ്റ്റ് അപ്പർ ബൗണ്ട്, ലീസ്റ്റ് അപ്പർ ബൗണ്ട് ആണ് എന്ന് പറയാൻ കാര്യം ഇത്രേ ഉള്ളൂ. തനിക്ക് അപ്പം ഞാനാണ് പറയുന്നത് ലീസ്റ്റ് അപ്പർ ബൗണ്ട് ആണ്, അപ്പൊ താൻ പറയുന്നത് ലീസ്റ്റ് അപ്പർ ബൗണ്ട് അല്ല. അപ്പൊ ഞാൻ തന്നോട് പറയുന്നത്, അല്ല ഞാനിപ്പോഴും പറയുന്നത് താൻ അതിനേക്കാളും ചെറിയൊരു സംഖ്യ എടുത്ത് കാണിച്ച് ഞാൻ കോൺട്രിക്ഷൻ തരാമെന്നേ പറയത്തുള്ളൂ. അതാണ് ലീസ്റ്റ് അപ്പർ ബൗണ്ടിന്റെ പ്രോപ്പർട്ടി. ഇൻഫിമത്തിന്റെ പ്രോപ്പർട്ടി എന്താണ് ശരിക്കും പറഞ്ഞാൽ, നിങ്ങളെ എങ്ങനെ പഠിപ്പിക്കുന്ന അറിയത്തില്ല, വൈയുടെ സെറ്റിന്റെ ഇൻഫിമം ആണ് എന്ന് പറയണമെങ്കിൽ ഇറ്റ് ഷുഡ് ബി ആൻ അപ്പർ ബൗണ്ട്. അത് സ്മാളസ്റ്റ് അപ്പർ ബൗണ്ട് ആണെന്നാണ് പറയാം. ശരിക്കും എങ്ങനെയാണ് നിങ്ങൾ സ്മാളസ്റ്റ് അപ്പർ ബൗണ്ട് ആണെന്ന് പറയാം? നിങ്ങളോട് പറയുന്നത് എങ്ങനെയാ, അതിനേക്കാളും ചെറിയൊരു അപ്പർ ബൗണ്ട് നിങ്ങൾ എനിക്ക് തരുമാണെങ്കിൽ, നിങ്ങൾ ഇതിനേക്കാളും ചെറിയൊരു അപ്പർ ബൗണ്ട് എന്ന് പറഞ്ഞ ഒരു സംഖ്യ നിങ്ങൾ എനിക്ക് തരികയാണെങ്കിൽ, ഈ എട്ടാണ് തന്നാൽ ഐ വിൽ ഷോ യു ദാറ്റ് ഇസ് ആൻ എക്സ് ഡാഷ് ഇൻ ദ സെറ്റ് വിച്ച് ഇസ് ഗ്രേറ്റർ ദാൻ എക്സ്. ഇതാണ് നിങ്ങൾ ചെയ്തോണ്ടിരിക്കുന്നത്. ഇങ്ങനെയാണ് പറയുന്നതെങ്കിൽ ഇനി വേറെ ഒരു ഡൗട്ടും ഇല്ല. നിങ്ങൾ എങ്ങനെയാണ് ലീസ്റ്റ് അപ്പർ ബൗണ്ട് ഡെഫിനിഷൻ പഠിക്കണേ എനിക്ക് അറിയത്തില്ല. അത്രേ ഉള്ളൂ. ഗ്രേറ്റസ്റ്റ് ലോയർ ബൗണ്ട്, ഇത് എങ്ങനെ സീറോ ഗ്രേറ്റർ ദാൻ, ഇത് അപ്പർ ബൗണ്ട് പറയുന്നത്, ഇത് ലോയർ ബൗണ്ട് ആണ്. ആക്ച്വലി അപ്പർ ബൗണ്ട്, ഇത് ലോയർ ബൗണ്ട് ആണ്. നിങ്ങൾക്ക് ലോയർ ബൗണ്ട് സംസാരിച്ചാലും ശരി. അപ്പൊ ആർ എം, ആർ എമ്മിന്റെ ഒരു ലോവർ ബൗണ്ട് ആണ് ഇപ്പൊ നമുക്ക് കിട്ടിയത്, 2:(m-). ഇനി സാർ പറയുന്നു അത് ഇൻഫിമം ആണെന്ന്. ഇൻഫിമം ആണെന്ന് പ്രൂവ് ചെയ്യണ്ടേന്നാണ് ചോദിച്ചത്. ഇൻഫിമം ആണെന്ന് പ്രൂവ് ചെയ്യുന്നത് എങ്ങനെയാണ് എന്നാണ് ഞാൻ ഇത്ര നേരം ചോദിച്ചോണ്ടിരുന്നത്. അല്ലാതെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ, അല്ലാതെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതിനൊക്കെ ചെറിയൊരു ഡിസ്റ്റൻസ് കാണിച്ചു തരൂ എന്നാണ് ഞാൻ പറയുന്നത്. പറ്റില്ലല്ലോ, അത് അതെങ്ങനെ പറ്റാത്ത, ബാക്കിയുള്ള ചുമ്മാ കേട്ട് നമുക്ക് വൈകുന്നേരം കത്തിക്കാം. അല്ല, ബാക്കിയുള്ള കുട്ടികൾ അവിടെ ഇരുന്ന് അവരൊക്കെ ചിലപ്പോൾ ഓറടിക്കുന്നുണ്ടാവും, അവരെ ചിലപ്പോ ഉറങ്ങിപ്പോയിട്ടുണ്ടാവും, ഒരാളെ ചാടി പുറത്തു പോയിട്ടുണ്ട്. അല്ല, ഇതിന്റെ സംഭവം എന്നറിയോ, ഇത് ഇത് വളരെ കൃത്യമായിട്ട് റീഡുമുള്ള കോഡ് ഞാൻ ഒന്നുകൂടെ പറയാം. ആർ എം, ആർ എം എന്ന് പറയുന്നത് ഇത് നമുക്ക് അപ്പുറത്തു നിന്ന് കൺസ്ട്രക്ട് ചെയ്തെടുക്കുന്ന സാധനങ്ങളാണ്. അതായത് ഒരു ഇത് ചെയ്യുന്നതല്ല, നമ്മൾ നേരത്തെ ചെയ്ത ഒരു കോഡുകൾ പോലും അല്ല. നമ്മൾ ഈ ഇത് ഇത് എന്ന് പറയുന്നത് ആക്ച്വലി വി ആർ കൺസ്ട്രക്ടിങ് ഫ്രം എവിടെ, ഇതിൽ നിന്നാണ് ഇത് കിട്ടുന്നത്. വേണ്ട, ആർ മൈനസ് വൺ, എം മൈനസ് വൺ, ആർ എം മൈനസ് വൺ എന്ന് സബ്സെറ്റാണ് ആക്ച്വലി. അതുണ്ട്, അതുകൊണ്ട് ഇതിനകത്തുണ്ട്. നമ്മൾ അഡീഷൻ എടുക്കുന്നത് ഇതിനകത്തുള്ള കുറച്ച് സാധനത്തിന് എടുത്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇതെപ്പോയ അപ്പൊ ശരിക്കും ഇത്, അപ്പൊ ഇത് ആ ഇൻഡക്ഷൻ വെച്ച് അങ്ങോട്ട് പോയാൽ ഇത് ഈക്വൾ ടു കിട്ടുന്നുള്ളൂ. നമ്മൾക്ക് ഈക്വൾ ടു പറയാൻ പറ്റാത്തതിന്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനർത്ഥം എന്താകും, നമ്മൾ ഇപ്പൊ ഈക്വൾ ടു പറഞ്ഞത് സ്നേഹ പറഞ്ഞോളൊക്കെ ഈക്വൾ ടു പറഞ്ഞത് എന്താ സംഭവിച്ചാൽ, നമുക്ക് വെയിറ്റ് ഓഫ് എക്സ് പ്ലസ് വൈ എന്ന് പറയുന്നത് എന്താ കിട്ടുക, ഈക്വൾ ടു എന്ന് പറഞ്ഞ് കിട്ടും. ആ തെറ്റല്ലേ, കോഡ് വേർഡിന്റെ ഡിസ്റ്റൻസ് അല്ലേ സംസാരിക്കുന്നത്.
ഒരു വേർഡിന്റെ അല്ല കോർ വേർഡിന്റെ അല്ല ഡിസ്റ്റൻസ് പറയുന്നത് നിങ്ങൾ എടുക്കുന്ന എക്സ് വൈ നമ്മൾ എങ്ങനെ ഒരു സാധനം പ്രൂവ് ചെയ്യുന്നത് നമ്മൾ കാര്യം ഇൻഡക്ഷൻ പറഞ്ഞു നമുക്ക് ഇവിടെ ഒരു കൃത്യമായിട്ട് കിട്ടി സാറ്റിസ്ഫൈഡ് നിങ്ങൾക്ക് ഒരു സാറ്റിസ്ഫാക്ഷൻ കൂടെ പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ എടുക്കോളൂ ആർ എം എന്താ പറയാ ഒരെണ്ണം കൂടെ എടുത്തോളൂ സീറോ ടുവോ അല്ലെങ്കിൽ വൺ ടു എടുക്കുക അവിടെയും ചെയ്ത് നോക്കുക ഡിസ്റ്റൻസ് കണ്ടുപിടിക്കാൻ പറ്റും അവിടെ യു വിൽ പ്രൂവ് ദാറ്റ് ടു ടു മൈനസ് വൺ ഇറ്റ് ഈസ് ടു റേസ് ടു വൺ ഈക്വൽ ടു ടു ആണ് ഡിസ്റ്റൻസ് എന്ന് ഇവിടെ കിട്ടും ഡിസ്റ്റൻസ് നമ്മളാ ലീനിയർ കോഡിന്റെ ഡിസ്റ്റൻസ് ആണ് കണ്ടുപിടിക്കുന്നത് അതെ ഈക്വൽ ടു പറഞ്ഞാലുള്ള കുഴപ്പമാണ് പറയാം നമ്മൾ എടുക്കുന്ന എക്സും വൈയും എന്താ എക്സും വൈയും എടുത്തു നമ്മൾ എങ്ങനെ അപ്രൂവ് ചെയ്ത് വി ആർ ടേക്കിംഗ് എക്സ് ആൻഡ് വൈ അല്ലേ എവിടെ നിന്ന് എക്സും വൈയും എടുത്തു സ്റ്റാർട്ട് ചെയ്ത് ഓർമ്മയുണ്ടോ ഇതിന്റെ വെയിറ്റ് എങ്ങനെ പറയാ നമുക്ക് ഇതിന്റെ വെയിറ്റ് എന്താ പറയാ നിങ്ങൾ ഇതിന്റെ വെയിറ്റ് നിങ്ങൾക്ക് എങ്ങനെ പറയാൻ പറ്റും വെയിറ്റ് ഓഫ് എക്സ് പ്ലസ് വൈ ഇതിന്റെ വെയിറ്റ് നമുക്ക് ടൂ റേസ് ടു എം മൈനസ് ഇതിന്റെ വെയിറ്റ് ഈ കോഡിന്റെ വെയിറ്റ് എന്ന് പറഞ്ഞ ടു പവർ എം മൈനസ് വൺ മൈനസ് ആർ ആണ് നമുക്കറിയാം അതുകൊണ്ട് ഇതിനകത്ത് ഏത് ഡിസ്റ്റൻസ് എടുത്താലും ഗ്രേറ്റർ ആർ ഇത് ഇൻഡക്ഷൻ ഹൈപ്പോതെസിസ് ആണ് നമ്മൾ സംസാരിക്കുന്നത് അപ്പൊ അതിനർത്ഥം എന്താ നമുക്കറിയാം വെയിറ്റ് ഓഫ് എക്സ് എടുത്തു വെയിറ്റ് ഓഫ് എക്സ് എടുത്തു ഈ ഇതിന്റെയും ഗ്രേറ്റർ ആണ് ഒരിക്കൽ ടു പവർ എം മൈനസ് വൺ മൈനസ് നമുക്ക് അറിയത്തില്ല ഏത് എലമെന്റ് ആണുള്ളത് സോ ഇങ്ങനെ വെയിറ്റ് ഓഫ് എക്സ് പ്ലസ് എന്താ പറയാ എക്സ് കോമ എക്സ് പ്ലസ് വൈ കോമ എക്സ് പ്ലസ് വൈ എന്ന് പറയുന്നത് ഇറ്റ് ഈസ് ഗ്രേറ്റർ ആണ് ഈക്വൽ ടു ടു പവർ എം മൈനസ് ഓക്കെ ഇനി ഒന്നുകൂടെ പ്രൂവ് ചെയ്യണം എക്സ് എക്സ് ഈക്വൾ ടു വൈ ആകുമ്പോൾ അല്ലെങ്കിൽ എക്സ് ഈക്വൾ ടു വൈ ആകുമ്പോൾ എക്സ് ഈക്വൽ ടു വൈ ആകുമ്പോൾ നമ്മൾ പ്രൂവ് ചെയ്ത് വെയിറ്റ് ഓഫ് വൈ എന്ന് പറയുന്നത് ടു പവർ എം മൈനസ് ആർ ആണ് ഇൻഡക്ഷൻ പ്രകാരം ഈ ഇതിന്റെ ഇതെല്ലാം ഇതിനകത്ത് മെമ്പറാണ് ആർ എം ലെ മെമ്പറാണ് ഇൻഡക്ഷൻ ഹൈപ്പോതെസിസ് പ്രകാരം ദിസ് ഈസ് ഓഫ് ദ ഫോർ ടു റേസ് ടു എം മൈനസ് ഡിസ്റ്റൻസ് ഇതിനകത്ത് എവിടെ ഡൗട്ട് നമുക്ക് ഇവിടെ ഒരിടത്തും ഈക്വൽ ടു പറയാൻ പറ്റത്തില്ല നമുക്ക് ആകെ ഈക്വൾ ടു പറയാൻ പറ്റുന്നത് ഇതിന്റെ കേസ് ഇത് ഇൻഡക്ഷൻ ഹൈപ്പോതെസിസ് ആണ് ഇതെല്ലാവരും സപ്ലൈ ചെയ്യുന്നത് ഇൻഡക്ഷൻ ഹൈപ്പോതെസിസ് സപ്ലൈ ചെയ്യുമ്പോൾ ഇതിന്റെ ഡിസ്റ്റൻസ് ടു പവർ എം മൈനസ് വൺ മൈനസ് ആർ ആണ് അതിനർത്ഥം ഇതിനകത്തുള്ള ഏത് രണ്ട് കോഡുകൾ എടുത്താലും അതിന്റെ ഡിസ്റ്റൻസ് ഇതിനേക്കാളും കൂടുതൽ ഈക്വലായിരിക്കും ആ ഇൻഡക്ഷൻ ഹൈപ്പോതെസിസ് ആണ് നമ്മൾ ഇവിടെ പ്രൂവ് ചെയ്യുന്നത് അങ്ങനെയാണെങ്കിൽ ആർ എം ഒ ആർ എം എന്റെ ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് ടു പവർ എം മൈനസ് ആർ ആണ് ഇതാണ് പറഞ്ഞത് ഓക്കെ അല്ല എനിക്ക് വേണ്ടിട്ട് മുക്കണ്ട അല്ല എനിക്ക് ഓക്കെ അല്ല അതുകൊണ്ടാ ഞാൻ ഒന്നും പറയാത്ത ഞാൻ പിന്നീട് സംസാരിക്കാം എന്താണ് അല്ല സാർ ഒരു കോഡ് വേർഡിന്റെ ഡിസ്റ്റൻസ് ഒരു കോഡ് കോഡ് ഇതിന്റെ കോഡിന്റെ ഡിസ്റ്റൻസ് ടു പവർ എം മൈനസ് വൺ റേസ് ടു ആർ ആണ് നിങ്ങൾ സമ്മതിച്ചോ ആ അങ്ങനെ പറഞ്ഞ എന്താർത്ഥം സമ്മതിച്ചല്ലോ okay so that means x plus y belongs to here means what will be the weight of x plus y so that now this is the situation this is the situation up to induction this is true up to in the last sentence vare ella okay aanu ah ini endha prashnam idu idaanu nu parayan artham endha distance idaanu nu parayanulla reason endha nu parayo adu induction hypothesis alle നിങ്ങൾ എങ്ങനെ പ്രൂവ് ചെയ്യുന്നത് ഇൻഡക്ഷൻ ഹൈപ്പോതെസിസ് വെച്ചല്ല പ്രൂവ് ചെയ്യാറ് അതെങ്ങനെ ആ ഹൈപ്പോതെസിസ് അല്ല അപ്പൊ സ്നേഹ പറഞ്ഞു ഇപ്പൊ തീരെ ശരിയല്ല അങ്ങനെ ഹൈപ്പോതെസിസിന് അത്ര കുറച്ച് കാണരുത് ഒരു ഇൻഡക്ഷൻ ഹൈപ്പോതെസിസിൽ അല്ല ഇൻഡക്ഷൻ ഹൈപ്പോതെസിസിൽ ഇത് ഇങ്ങനെയാണ് എന്ന് പറയാൻ നിങ്ങൾക്ക് ഈ ആർ എം മൈനസ് വണ്ണിൽ ഒരു എലമെന്റ് കാണിക്കുന്നുണ്ടോ ഇല്ല ഇല്ല അല്ല പക്ഷെ ബൈ ഡെഫിനിഷൻ ഒരു കോഡിന്റെ ഡിസ്റ്റൻസ് ഇന്നതാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ഫോർവേഡ്സ് എക്സ് ആൻഡ് വൈ വിത്ത് ഡി ഓഫ് എക്സ് വൈ ഈക്വൽ ടു അത് എന്നാണ് കോഡിന്റെ ഡെഫിനിഷൻ പ്രകാരം. കോഡ് എല്ലാം തന്നെ ഫൈനൈറ്റ് എലമെന്റ്സ് ഉള്ള ആൾക്കാരാണല്ലോ. അല്ല നിങ്ങൾ വിചാരിക്കുന്ന കണക്കല്ല, ഇൻഫിനിറ്റിനേക്കാളും പ്രയാസമാണ് ഫൈനൈറ്റിൽ കളിക്കാൻ ഉള്ള കാര്യം പറഞ്ഞിട്ട്. ഇഫ് യു തിങ്ക് ദാറ്റ് ഇറ്റ് ഈസ് ഈസി ഫോർ ഫൈനൈറ്റ് ദെൻ യു ആർ ഇൻ ട്രബിൾ. ഇറ്റ് ഈസ് ഡിഫിക്കൾട്ട് വൈൽ ഡീലിംഗ് വിത്ത് ദ ഫൈനൈറ്റ് കൈൻഡ് ഓഫ് തിങ്. നൗ യു സേ ബിക്കോസ് ഇൻഫിനിറ്റിന് കുറേയേറെ ഈസിനെസ് ഉണ്ട്. Now what do you mean by induction hypothesis? Induction hypothesis is after this much everything is true. That means this dimension d, dimension or distance is 2 power m minus 1 minus r. That means there is some code here which is of the distance here. What do you mean by that? That means all the elements here, weight is greater than or equal to 2 power, greater than or equal to 2 power m minus 1 minus r. This is equal to means, it means, clearly means that directed all the code words no ellarkum stuck ayo enki mathranu alla illa sir mikkavarum sir avade parnu povunnundavu സാറ് സ്റ്റക്കായി നിൽക്കുവാണ് കേട്ടോ. ഇപ്പൊ ലെഫ്റ്റായി സാർ അറിഞ്ഞിട്ടില്ല, പറഞ്ഞ മനസ്സിലായോ എന്തെങ്കിലും? മനസ്സിലായി, പക്ഷേ എന്താ പറയപ്പോ, എല്ലാം കേട്ട് തന്നെ അതിക്കുള്ളിലേ കിട്ടി. ഒരാള് അത് ഉണ്ടെന്ന് ഞാനപ്പോ അങ്ങനെ വല്ല റിസൾട്ട് ഉണ്ടോ എന്ന് ആലോചിക്കായിരുന്നു. അല്ല കേസ് ഓഫ് സി, നമ്മള് എങ്ങനെയാണ് ഗോലെ കോഡിന്റെ ഡിസ്റ്റൻസ് എട്ടാന്ന് പറഞ്ഞത്? എല്ലാം ഗ്രേറ്റർ ദാൻ ഈക്വൽ ടു എട്ടാന്ന് കാണിച്ചു, അല്ലെങ്കിൽ ഒരു മൾട്ടിപ്പിൾ ഓഫ് ഫോർ ആണെന്ന് കാണിച്ചു. ഒരു എലമെന്റ് വിത്ത് ഡിസ്റ്റൻസ് എട്ടും കണ്ടുപിടിച്ചിട്ടുണ്ടല്ലേ, അല്ലെങ്കിൽ ചിലപ്പോ എല്ലാം ഗ്രേറ്റർ ദാൻ ഈക്വൽ ടു 12 ആകാലോ. പറഞ്ഞത് മനസ്സിലായ? അല്ല എനിക്ക് മനസ്സിലായി, നീ ഉദ്ദേശിച്ചത് എനിക്ക് മനസ്സിലായി. അങ്ങനെ എന്തെങ്കിലും ഇതുണ്ടോന്ന് ഞാൻ നോക്കിയതായിരുന്നു. വേണമല്ലോ, കാരണം ഡിസ്റ്റൻസ് എന്ന് പറയുമ്പോൾ ഇവിടെ ഇൻഫിമം ഒക്കെ എടുക്കുകയാണെങ്കിൽ ഇത് ഫൈനൈറ്റ് സെറ്റ് ആയതുകൊണ്ട് ഇൻഫിമം മിനിമം കൊണ്ടല്ലേ. എനിക്ക് കാര്യം മനസ്സിലായി, ഞാൻ അതാണ് ആലോചിച്ചുകൊണ്ടിരുന്നത്, എങ്ങനെ അത് അതിലേക്ക് എങ്ങനെയും എത്താൻ പറ്റുമെന്ന് ആലോചിക്കുന്നത്. ആ ഒരു കോഡ് വഴി എടുത്തു കഴിഞ്ഞാൽ കിട്ടില്ലേ നമുക്ക്? അലീന കോഡ് ആയതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്നത് ഇൻഡക്ഷൻ ഹൈപ്പോത്തീസിസ് പ്രകാരം നിങ്ങൾ പറയാണ് ആർ എം ആർ എം മൈനസ് വണ്ണിന്റെ ഡിസ്റ്റൻസ് ഡി ഈക്വൽ ടു 2 പവർ എം മൈനസ് 1 മൈനസ് ആർ ആണെന്ന് പറഞ്ഞാൽ വാട്ട് യു മീൻ ബൈ ദാറ്റ്? മീൻ ദാറ്റ് എക്സിസ്റ്റ് എ കോഡ്, വി ഡോണ്ട് നോ വാട്ട് ദാറ്റ് കോഡ് ഈസ്, വിത്ത് ഹൂസ് ഡിസ്റ്റൻസ് ഫ്രം ദ ഒറിജിൻ 2 പവർ എം മൈനസ് 1 മൈനസ് ആർ. ദിസ് ഈസ് വാട്ട് വി മീൻ ബൈ ഇൻഡക്ഷൻ ഹൈപ്പോത്തീസിസ്. വി ആർ അപ്ലൈങ് ദാറ്റ് ഇൻഡക്ഷൻ ഹൈപ്പോത്തീസിസ് ടു പ്രൂവ് ദാറ്റ് every code word in rm rm is of greater is distance greater than or equal to 2 power m minus r. distance greater than equal to 2 power m minus r ne parayunnullo cha equal to distance is 2 power. Now induction hypothesis says that, now one I will tell one again, induction hypothesis says that rm rm minus 1 is of distance 2 power m minus 1 minus r. What do you mean by that? That means this one, weight of x is greater than or equal to 2 power m minus 1 minus r for every x in rm r m minus 1. So this means this is true. This is what induction of, now so it is enough if we show that for every here y element of here it is this much greater than or equal to 2 power m minus 1 m minus r.
wait. Hello. So we proved that for every x, so you take it to x plus y, that is where you prove it, single, that is where you prove it. Distance, that is equal to 2 power m minus r, and prove it. We take some effort to do it. Rm, rm, 2 power m minus r, distance. That's true. ഡിസ്റ്റൻസ് ടൂ റേസ്റ്റ് എം മൈനസ് വൺ മൈനസ് ആർ ആണ് എന്ന് പറഞ്ഞപ്പോ സാർ ഒരു സെന്റൻസ് പറഞ്ഞില്ലേ, വിച്ച് മീൻസ് ദാറ്റ് ദേർ ഈസ് എ കോഡ് വേർഡ് ഓഫ് ഡിസ്റ്റൻസ് ടൂ റേസ്റ്റ് ടു എം മൈനസ് വൺ. ദാറ്റ് ഹാസ് ബീൻ പ്രൂവ്ഡ് ഇൻ ഹിയർ, ദാറ്റ് വി ഹാവ് പ്രൂവ്ഡ് ഇൻ ദ വെരി ഫസ്റ്റ് സെന്റൻസ് സ്റ്റേറ്റ്മെന്റ്. ആർ എം ഓഫ് 0 0 ഈസ് ഈക്വൽ ടു 0 1. So that means there is a code word 1, whose distance from origin is 1. So that is equal to d equal to 1, equal to 2 power 0, equal to 2 power m minus r. Maybe you can do one more thing. Then say, now, that is over. Now we need to separate the prove here and over in there. Fair enough. Induction hypothesis prove here, but we are separated or just the item prove here. We prove for k equal to 1, 2, etc. What all may be the low conditions are. ഇതാണ് ഇൻഡക്ഷൻ ഹൈപ്പോതെസിസ് പറയുന്നത്. സപ്പോസ് ഫസ്റ്റ് ഓഫ് ഓൾ സീറോ പ്രൂവ് ചെയ്യാന്ന് പറയും. ഓക്കെ, നൗ യു അസ്യൂം ദാറ്റ് എവറി കണ്ടീഷൻ ഈസ് സാറ്റിസ്ഫൈഡ് അപ് ടു കെ ഈക്വൽ ടു എൻ മൈനസ് വൺ. സോ പ്രൂവ് കെ ഈക്വൽ ടു എൻ, അത്രേ ഉള്ളൂ. നമ്മൾ ഇവിടെ എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഇവിടെ എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട് എന്ന് വിചാരിച്ചു. ഇതിനിപ്പോ നമ്മൾ ഇവിടെ കാണിക്കുന്നില്ല, ഇവിടെ വരെ വരെ എന്താ ചെയ്യുന്നത്? ഇവിടെ ഉള്ളതുകൊണ്ട് ഇത് ഇവിടെ ഒരു ഒരെണ്ണം ഉണ്ട്, ഇതിനെ ഇവിടെ ഒരു എലമെന്റ് നിങ്ങൾ കാണിക്കാൻ കണ്ടുപിടിക്കാൻ പറ്റി. വിച്ച് ഇസ് ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു 2 റേസ് ടു എം മൈനസ് ആർ. യു ഹാവ് പ്രൂവ്ഡ് എക്സിസ്റ്റൻസ് വെരി ഇൻ ദ വെരി ബിഗിനിങ്. യു യൂസ് ദ ഇൻഡക്ഷൻ ടു പ്രൂവ് ദാറ്റ് ദേർ വിൽ ബി ആൻ എക്സിസ്റ്റൻസ്, ദേർ വിൽ ബി എ വേർഡ് വിച്ച് ഇസ് ഇൻ ആർ എം ആർ, ഹൂസ് ഡിസ്റ്റൻസ് ഇസ് അറ്റ്ലീസ്റ്റ് വൺ വേർഡ്, ഹൂസ് ഡിസ്റ്റൻസ് ഇസ് 2 പവർ എം മൈനസ് ആർ. അപ്പൊ അത് പ്രൂവ് ചെയ്യണ്ടെന്നാണ് പറയുന്നത്? പ്രൂവ് ചെയ്യേണ്ട കാര്യമില്ല. What happens is, if you are able to prove that there is some code word whose weight of y is less than 2 power m minus r, or weight of x plus y is less than 2 power m minus r, even less than or equal to, then maybe we will be interested. We cannot say. No, we cannot prove that. That is the difficulty is this. ഗ്രേറ്റർ ആണോ ഈക്വൽ ടു ലെഫ്റ്റ് ആണോ ഈക്വൽ ടു നമ്മൾ പ്രൂവ് ചെയ്യും. നിങ്ങൾ ലീസ്റ്റ് അപ്പർ ബൗണ്ടും ലോയർ ബൗണ്ടും പറയുന്ന ഒരു കണ്ടീഷൻ ആണ്. ഇത് ലെഫ്റ്റ് ആണെന്ന് പ്രൂവ് ചെയ്യാം. ഓക്കെ, തനിക്ക് തന്നെ അത്രേ ആവശ്യമാണെങ്കിൽ ഓക്കെ ഇങ്ങനെ എഴുതിയ ടെൻ വി ആർ ഇൻട്രസ്റ്റ്. സോ ഇൻഡക്ഷൻ പറയുന്നത് അതാണ്. ഇവിടെ അങ്ങനെ ഒരു എലമെന്റ് ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഡി ഈക്വൽ ടു എം മൈനസ് എൺ മൈനസ് ആർ എന്ന് എഴുതാൻ കഴിയും. അപ്പൊ നമുക്ക് എന്നിട്ട് നമ്മൾ എന്താ പറയുന്നത് ഉണ്ട്, പക്ഷെ നമുക്ക് അറിയത്തില്ല ഏതായിരുന്നു എലമെന്റ് എന്ന്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ അസംഷൻ ഇവിടെ പറയുന്നു, വെയിറ്റ് ഓഫ് എക്സ് എടുത്താൽ ഇത് തന്നെയാണ്, വെയിറ്റ് ഓഫ് വൈ എടുത്താൽ ഇത് തന്നെയാണ്, എടുത്താൽ ഇത് തന്നെയാണ്. അതുകൊണ്ട് നമ്മൾ പറയുന്നു ഇതിന്റെ ഡിസ്റ്റൻസ് 2 പവർ ഇൻഡക്ഷൻ ഹൈപ്പോതെസിസ് പറയുന്നു ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു 2 പവർ എം മൈനസ് ആർ ആയതുകൊണ്ട് ഇതിന്റെ ഡിസ്റ്റൻസ് 2 പവർ എം മൈനസ് ആർ. അതായത് നിങ്ങൾക്ക് ഒരു വെർട്ടക്സ് കണ്ടുപിടിക്കാൻ പറ്റും അല്ലെ, ഒരു കോഡ് വേർഡ് കണ്ടുപിടിക്കാൻ പറ്റും, ഡിസ്റ്റൻസ് ഇസ് 2 പവർ എം മൈനസ് ആർ ഫ്രം ആർ എം ആർ.
അല്ല ഞാൻ ഇനി പിന്നെ ചോദിക്കാം സാർ, ഇനി ചോദിച്ചാൽ ഒരുപാട് നേരം. ശരി.